എല്ലാവർക്കും എന്റെയും രവിയേട്ടന്റെയും നമസ്കാരം. പൊതുജനങ്ങൾക്കെല്ലാം നമ്മുടെ നമസ്കാരം. കവിതാ നമസ്കാരം തന്നെ പറയാല്ലേ. അപ്പൊ ഇന്നത്തെ കവിത നിങ്ങൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. സൗന്ദര്യ ദേവതയല്ലേ? സൗന്ദര്യ ദേവത മഹാകവി പിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത. ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതയാണ്. അദ്ദേഹം 1953 മാതൃഭൂമി ആഴ്ചപ്പന്റെ പത്രാധിപര് ചോദിച്ചു, ഇതുവരെ എഴുതിയ കവിതകളിൽ, അദ്ദേഹം ചെറുപ്പത്തിലെ കവിത എഴുതാൻ തുടങ്ങിയതാണ്. 14-15 വയസ്സിൽ കവിത എഴുതി. അങ്ങേക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഏതാണ്? അതായത് ഒരു 10-40 വയസ്സിന് അകത്ത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ കവിത ഇതുവരെ എഴുതിയതിൽ വെച്ച് സൗന്ദര്യ ദേവത എന്നാണ്. അതിന് കാരണം അതിൽ മുഴുവൻ പട്ടാമ്പിയാണ്. പട്ടാമ്പിയാണ് എന്നെ കവിയാക്കിയത്. പട്ടാമ്പിയിലെ ആ സാഹിത്യ അന്തരീക്ഷം, അവിടുത്തെ നിളാനദി, അവിടുത്തെ കൊച്ചു കൊച്ചു മലകൾ, ഇതൊക്കെയാണ് എന്നെ കവിയാക്കിയത്. എത്ര സാഹിത്യകാരന്മാരവിടെ ഇതിൽ എഴുതിയിട്ടുണ്ട്. വടക്കൻ നാട്ടിലെങ്ങോ വെച്ച് 30-ാം വയസ്സിൽ പൂത്തുലഞ്ഞ പൂക്കൾ, മുങ്ങിത്തപ്പി കയ്യിൽ വന്ന മുത്തുകൾ, ഉദയസൂര്യനിൽ നിന്ന് കണിക്കൊന്ന മലർ വാരിത്തൂകി വന്ന അവൾ, നിലാവലയിൽ തോണി തുഴഞ്ഞു വന്ന അവൾ, പാതിരാതാരകളുടെ അരിമുല്ലപ്പൂങ്കാവിൽ കൂടി ഇറങ്ങി വരുന്ന അവൾ, പേരാറ്റിൻകരയിൽ കാവൽ ചാളിൽ പാട്ടുപാടിയിരിക്കുന്ന അവൾ, ഊരും പേരുമില്ലാത്തവൾ, അവളുടെ പൊന്നുടൽ നിഴലാട്ടം, ചിലമ്പൊലി, അകത്തും പുറത്തും അവൾ, കവി ഉപാസിക്കുന്ന സൗന്ദര്യ ദേവത. അതാണ് നിത്യ കന്യക. അതെ, നിങ്ങൾ എപ്പോഴോ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഒരുപാട് പാടിയിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പാടുന്നു, വേറെ ആരും കേൾപ്പിക്കാറില്ല. അതിലെ പാടുന്നെന്ന് പറഞ്ഞൂടെ, പറഞ്ഞേ പാടുന്നുണ്ട്. ഇല്ല, അതെല്ലാം ഉണ്ട്. ഒരു കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയല്ലോ. വിണ്ണിൽ വെളിച്ചമെഴുതി നിന്നിടുമോ കണ്ണിനൊരു കുറി കൂടി ക്ഷണപ്രഭേ. പൂർണ്ണവികാസം പുണർന്നിടും മുമ്പ് പൊൻകൂമിലവരൻ കടന്നു കൈവക്കിലും, എന്തിനോ തോപ്പിൽ പരിസരവായുവിനൻ മനോഭൃംഗമലയും ഇരിപ്പോഴും എങ്ങുമറിഞ്ഞുവോ മഞ്ഞിന്റെ അർച്ചനയേൽക്കുവാൻ നിൽക്കാതെ വാസന്ത ദേവിയാൾ എന്തിനു ശൂന്യതാവൃത്തം വരയ്ക്കുന്നു പൈകിളി പൂർവൊഴുകുള്ളൊരു പഞ്ചരം പാവനമാശരന്ന ദേവിയിൽ പായ നിവർത്തിയ കൊച്ചുകേ പൂർണ്ണ ചന്ദ്രോദയവേളയിൽ മന്മനോരം പൂർണ്ണമാകുന്നു ഗ്രാമപാർശ്വം ബലം വെക്കുമീ നദി പുണ്യമുനയാരാധികയുള്ള മുരളികാനം തുളുമ്പുന്ന കൊച്ചു വൃന്ദാവനം മഞ്ഞണിശ്യാമള മന്ത്ര നിശബ്ദത നിശ്ചല നക്ഷത്ര ദീപികയേന്തിയ നിശബ്ദയാമിനി മന്ദമണയവേ ഉല്ലസത് സന്ധ്യാസമീരൻ വിതറിയ മുല്ലമലരൊളിമലത്തിൽ എത്ര തണഞ്ഞിടും മുകിലൊളി വർണ്ണനേ. കുന്നണിപ്പോവാം ശിവക്ഷേത്രത്തിൽ നിന്നു നോക്കിയാകുമാ സ്ഥലം. ഈ സ്ഥലമൊക്കെ ഞങ്ങളിപ്പോ യാത്രയിൽ പോയി കണ്ടതാണ്, ഈ ശിവക്ഷേത്രമല്ലോ. അവിടെയാണ് ഈ അത് ശരിക്കുള്ള ഇപ്പോഴും ഉണ്ട്. കോളേജിന്റെ അല്പഭാഗമേ ഉള്ളൂ. പഴയ ശിവലിംഗം തന്നെ. ഓ, ശിവലിംഗം ഈഹാപുരേശ്വരി ക്ഷേത്രം, ദേവീ ക്ഷേത്രമുണ്ട്. കുന്നടിപ്പൂവാം ചെറു ശിവക്ഷേത്രത്തിൽ കാണാകുമാ സ്ഥലം. തെങ്ങിനത്തെ തുണകൂട്ടി വേനലിൽ കൈവാഴ പട്ടണി പന്തലിടും സ്ഥലം. നേർത്തവരമ്പു വിരിവയൽ മാറിലെ രോമാളി ദന്തല ചാച്ചിടുമാ സ്ഥലം.
സംഭൂത ഭാവസംഗീതം തുളുമ്പിച്ചു ബിംബിച്ചു ഭാവി തന്നീലിമയൊക്കെയും ദിവ്യത ചുംബിച്ച കാമശാസ്ത്ര പഠിപ്പില്ലാത്ത നീലവികജനേത്രങ്ങളിൽ ചേണെഴുമുൾപ്പൂവിതളിൽ പുഴുക്കുത്തു വീണില്ല നൂതന വിദ്യ തൻ വേലയാൽ വിസ്തൃത സൗന്ദര്യ പാഠം പഠിച്ചതോ വിശ്വപ്രകൃതിയാൽ തൻ കലാശാലയിൽ മുറ്റത്തു നിൽക്കും തുളസിത്തറയിലോ മുറ്റിത്തടച്ചിതോ തന്മനശുദ്ധികൾ മൊട്ടിട്ടു തന്മന സൗന്ദര്യമൊട്ടവൾ നട്ടു വളർത്തിയ മുറ്റത്തെ മുല്ലയിൽ മുഗ്ധമച്ചിത്തമറിഞ്ഞതില്ലേതുമേ വിശ്വൈക ശില്പിതൻ ശാശ്വതവേലയാ നേത്രത്തിൻ മിന്നലിൻ സത്തു നിറഞ്ഞതും മാറത്തു യൗവനം മുട്ടിട്ടു വന്നതും സ്രഷ്ടാവു ജന്മക്കിടാവിനായി എന്തിനോ സ്വകാര്യമായി നീക്കി വെച്ചുള്ളതും അന്നു വസന്തോത്സവാദിന്ത്യ അന്ത്യദിനത്തിലാ കുന്നിൻ ചെരുവിലയൂട് വഴിയിലായി ആ വസന്ത ചെറുകൂട്ടിൽ വസിച്ചു മജീവനിൽ പൂന്തൻ പെൺകുയിൽ കന്യാകി നൽകിനാളൂന്നു പടിയുമാ വൃദ്ധനാമച്ചന്റെ കണ്ണിനു കാഴ്ചയും പൂർണ്ണഗൃഹം സത്യധാന്യ സമൃദ്ധിയാൽ പൈമ്പാഞ്ചുരക്കുന്ന പൈക്കളാലയം. അവിടെ നിർത്താല്ലേ? അത് ഇത് അവള് എന്ന് പറഞ്ഞാൽ അതിന്റെ മനുഷ്യരൂപം ആര് എന്ന് പറഞ്ഞാല് കുഞ്ഞിലക്ഷ്മി അമ്മയാണ്. ഇവര് ഒരേ കോളേജിലല്ലേ പഠിച്ചത്. ഇവര് താഴത്തെ മുകളിലായിട്ടാണ് താമസം. അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് സ്നേഹിച്ചു വിവാഹം കഴിച്ചതാണ്. വിവാഹം എന്നൊന്നും അദ്ദേഹത്തിന്റെ ചെയ്തികളെ പറയാൻ പറ്റൂല. ആ വിവാഹത്തിന്റെ ചടങ്ങ് പ്രകാരമൊന്നും അല്ല ഒന്നും നടന്നത്. തമ്മിലുള്ള ഒരു മാത്രമേ ഉള്ളൂ. അതൊന്നും വലിയ സ്നേഹം കൂടിയായിരുന്നു. അപ്പൊ അതിന്റെ മനുഷ്യരൂപം കുഞ്ഞിലക്ഷ്മി അമ്മയാണ്. അത് ആലങ്കോട് ലീലാകൃഷ്ണൻ തന്റെ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സന്തോഷം. അടുത്ത കവിതയുമായി അടുത്ത പ്രാവശ്യം.